സംപൂജ്യ രായ എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ മനസ്സോടെ സുപ്രഭാത വന്ദനം. വളരെ വളരെ ധന്യമായ ദിവസങ്ങൾ കടന്നു പോകുന്നു. രാമായണ മാസം കഴിഞ്ഞു, തിരുവോണം കഴിഞ്ഞു, ജന്മാഷ്ടമി കഴിഞ്ഞു. കാലം അതിൻ്റെ പ്രത്യേക വേഗതയിൽ നമ്മളിൽ നിന്ന് പുറകോട്ട് പോകുന്നു. നമ്മൾ മുമ്പോട്ട് പോകുന്നു. എവിടെ നിന്നെത്തി എന്നറിയില്ല, എങ്ങോട്ടാണ് യാത്രയെന്നും അറിയില്ല. പ്രഭാതത്തിൽ എഴുന്നേറ്റ് കുളിച്ച് പ്രഭാതഭക്ഷണം കഴിച്ച് ഉച്ചഭക്ഷണം കഴിച്ച് സായം കാലത്തെ ഒരു ചായ കഴിച്ച് രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങി അടുത്ത ദിവസം എഴുന്നേൽക്കാൻ, അങ്ങനെ ഒരു ദിവസവും ഒരു രാത്രിയും കഴിയുന്നു. ഇതിൻ്റെ എണ്ണം വർദ്ധിക്കുമ്പോൾ ബാല്യം, കൗമാരം, യൗവനം, മധ്യവയസ്കത, വാർദ്ധക്യം, ജരാനര, പിന്നെ യാത്ര, ഇത് എല്ലാവർക്കും എല്ലാത്തിനും ജീവനുള്ള എല്ലാത്തിനും ആപ്ലിക്കബിളാണ്, നമുക്കും ആപ്ലിക്കബിളാണ്. അങ്ങനെയുള്ള ഈ ലോകത്തിൽ ഓരോ ദിവസവും കഴിയുമ്പോൾ മുമ്പോട്ട് വലിയ ലക്ഷ്യമുള്ളവർക്ക് അതൊരു സന്തോഷമായിരിക്കാം. വലിയ ലക്ഷ്യമൊന്നുമില്ലാത്തവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടാ. ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. മാസാവസാനത്തെ ശമ്പളത്തിന് കാത്തിരിക്കുന്നവർ, അങ്ങനെ പല പല വ്യക്തികളും ദിവസങ്ങൾ കഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. ചിലർ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നതിൽ ദുഃഖിക്കുന്നു, ചിലർ വേദനിക്കുന്നു, ചിലരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മളിൽ പലരും പല പല കാറ്റഗറിയിൽപ്പെട്ടവരാണ്. ഏതായാലും ഒരു കാര്യം വളരെ വളരെ വ്യക്തമാണ്, കാലം മുമ്പോട്ടും കാലം പുറകോട്ടും നമ്മൾ മുമ്പോട്ടും പോകുന്നു. അങ്ങനെയുള്ള ഓരോ ദിവസത്തിലും അല്പം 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 നമുക്ക് മാനസികമായിട്ടെങ്കിലും വളരാൻ സാധിച്ചാൽ, ശാരീരിക വളർച്ചയ്ക്കൊരു പരിമിതിയുണ്ട്. സിനിമാ പാട്ടിൽ പറയുന്ന മാതിരി, പകൽവാണ പെരുമാളിൻ രാജ്യഭാരം, 15 നാഴിക കഴിയുമ്പോൾ പിന്നെ സൂര്യൻ താഴും, നമ്മളും താഴും. പലപ്പോഴും പലരും മാനസികമായിട്ട് താഴാറില്ല, ഉയരും, ഉയർന്നുകൊണ്ടേയിരിക്കും. അതാണ് ജീവിതം എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രാമായണത്തിലെ ഒരു സന്ദേശമുണ്ട്. നമ്മുടെ കൂടെയുള്ളവരെ, എല്ലാവരെയും എങ്ങനെയെങ്കിലൊക്കെ ഉപയോഗിക്കാം, എങ്ങനെയെങ്കിലൊക്കെ ഉപയോഗിക്കാം. നമ്മളുടെ ജീവിത നന്മ കർമ്മത്തിന് അത് പ്രയോജനപ്പെടും. സംസ്കൃതത്തിലെ നല്ല ധന്യമായിട്ടുള്ള ഒരു സുഭാഷിതമുണ്ട്, അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലമായ ഔഷധം, അയോഗ്യ പുരുഷോ നാസ്തി യോജക തത്ര ദുർലഭ. മന്ത്രമാക്കാൻ പറ്റാത്ത അക്ഷരങ്ങളില്ല, എല്ലാ അക്ഷരങ്ങളും ഉപയോഗിച്ച് എത്ര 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 മന്ത്രം വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ എന്താ അത്രയധികം മന്ത്രങ്ങൾ ഉണ്ടാവാത്തത്? അതിനു പറ്റിയ ആൾക്കാരില്ലാത്തത് കൊണ്ടാണ്. അമന്ത്രമക്ഷരം നാസ്തി നാ അസ്ഥി മൂലം അനൗഷധം, മരുന്ന് ആക്കാൻ പറ്റാത്ത, മരുന്നാക്കാൻ പറ്റാത്ത ഒരു ചെടിയും ലോകത്തിലില്ല. പിന്നെന്താ അത്രയധികം മരുന്നുകൾ ഉണ്ടാവാത്തത്? കറക്റ്റായിട്ട് ഔഷധ ഗുണമുള്ള ചെടികൾ, ചെടികളുടെ ഇല, പൂവ്, കായ, വേര്, തണ്ട്, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനെ കമ്പൈൻ ചെയ്ത് ഔഷധമുണ്ടാക്കാൻ കഴിവുള്ള വ്യക്തികളില്ല. അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലം അനൗഷധം, അയോഗ്യ പുരുഷോ നാസ്തി, യൂസ്ലെസ് എന്ന് പറയാവുന്ന ഒരു മനുഷ്യനും ലോകത്തിലില്ല.
എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടാവും. യൂസ്ലെസ് എന്ന് പറയാവുന്ന ഒരു മനുഷ്യനും ലോകത്തിലില്ല. യോജക തത്ര ദുർലഭ, ഈ കറക്റ്റ് അക്ഷരങ്ങൾ ചേർത്ത് മന്ത്രമുണ്ടാക്കാൻ കഴിവുള്ള മഹാകവികളില്ല. അതുപോലെ ഓരോ ചെടിയുടെയും ഭാഗങ്ങൾ ഉപയോഗിച്ച് ഔഷധമുണ്ടാക്കാൻ കഴിയുന്ന മഹാവൈദ്യന്മാരില്ല. അതുപോലെ ഓരോ മനുഷ്യൻ്റെയും ഗുണങ്ങൾ നന്മകൾ മനസ്സിലാക്കി അയാൾക്ക് കൊടുക്കാനുള്ള ജോലി കൊടുത്ത് അയാളെ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ കഴിവുള്ള സംഘാടകരില്ല. അതാണ് പ്രശ്നം. പക്ഷെ ഇവിടെ രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, എല്ലാ വ്യക്തികൾക്കും അവരവരുടെ കഴിവനുസരിച്ച് അവരവരുടെ കഴിവനുസരിച്ച് സുഗ്രീവൻ്റെ നേതൃത്വത്തിൽ, ഹനുമാന്റെ നേതൃത്വത്തിൽ, ജാംബവാന്റെ നേതൃത്വത്തിൽ, അതിൽ തന്നെ കൂടെയുള്ള പല പല പേരുകളുള്ള വ്യക്തികളുണ്ട്. ഞാനിപ്പോഴും അവരൊക്കെ കുരങ്ങന്മാരാണെന്ന് വിശ്വസിക്കാൻ 1% പോലും ഞാൻ തയ്യാറല്ല. ഒരിക്കൽ നമ്മൾ കുരങ്ങന്മാരാണ് അവരെന്ന് പറഞ്ഞാൽ അതിനകത്ത് വലിയ, ആ സുഗ്രീവൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതിൽ വലിയ വൈദ്യന്മാരുണ്ട്, വലിയ എൻജിനീയർമാരുണ്ട്. നീലൻ ആ എൻജിനീയറുടെ നേതൃത്വത്തിലാണ് സേതുബന്ധനം. ആ സേതുബന്ധനം നടത്തുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന മുറിവുകളും മറ്റെല്ലാം മാറ്റാൻ മഹാവൈദ്യന്മാർ അവരുടെ കൂട്ടത്തിലുണ്ട്. അതൊക്കെ കുരങ്ങന്മാരാണെന്ന് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതാരാണെന്ന് അന്വേഷിച്ച് ദിവസങ്ങളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം ചരിത്രപരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടും എല്ലാം അന്വേഷിച്ച് പോകുന്നതിന് പകരം അവർ പറഞ്ഞതും അവർ ചെയ്തതും അവരിൽ നിന്ന് നമുക്ക് എടുക്കാനുള്ളതും എന്താണെന്ന് മാത്രം മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോകാൻ നമ്മളുടെ കുട്ടികളോട് പറയണം. ഒരൊറ്റ വരിയാണ്, അവർ കുരങ്ങന്മാരാവട്ടെ, വനനരന്മാരാവട്ടെ, ആരായാലും നല്ല അസൽ സംസ്കരിക്കപ്പെട്ട മനുഷ്യൻ, സംസ്കൃത മനുഷ്യൻ, സംസ്കാരമുള്ള മനുഷ്യൻ, അവരെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള മാനേജ്മെൻ്റ് കപ്പാസിറ്റി ഉള്ളവരാണ് സുഗ്രീവൻ്റെ കീഴിൽ സീതാന്വേഷണം എന്ന വലിയ പ്രോജക്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലിസ്റ്റ് ഒക്ടോബർ മാസം അവസാനത്തിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ 16 പേരാണ് അതിൻ്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. 40 വർഷമായിട്ട് 4 കോടി രൂപ ചെലവഴിച്ച് ചെയ്യാൻ പറ്റാത്തത് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി അതിൻ്റെ ഫൈനൽ പ്രൂഫ് അപ്രൂവൽ കഴിഞ്ഞു വരും. അതുപോലെ അതിൻ്റെ മറ്റൊരു രീതിയിൽ ഈ സീതാന്വേഷണം എന്ന സാധാരണ പ്രോജക്റ്റ് അതങ്ങനെ തന്നെ എടുക്കാം. അതിനകത്ത് ആത്മീയതയുണ്ടോ, ഭൗതികതയുണ്ടോ, ഭൂമിശാസ്ത്രമുണ്ടോ, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടോ, മാനേജ്മെൻ്റ് ഉണ്ടോ, എന്ത് നോക്കിയാലും വിരോധമില്ല. നിങ്ങൾക്കതിൽ നിന്ന് എന്തെടുക്കണം, നമുക്കതിൽ നിന്ന് എന്തെടുക്കണം, അതെടുത്തുകൊണ്ട് നോക്കുക. ഓരോരുത്തർക്കും ഓരോ ദൗത്യം കൊടുത്തു. നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട് അണ്ണാറക്കണ്ണനും തന്നാലായതും എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു അണ്ണാറക്കണ്ണൻ, ഒരു സ്ക്വിറൽ, അതും അതിൻ്റെ ദൗത്യം നിറവേറ്റി എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ളത്. എല്ലാവർക്കും ദൗത്യം ഉണ്ടായിരുന്നു, ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാവരെയും ഉത്തരവാദിത്വം ഏൽപ്പിച്ചു, അല്ലെങ്കിൽ എല്ലാവരും ഉത്തരവാദിത്വം ഏറ്റെടുത്തു. രാമൻ്റെ പേര് എഴുതി കല്ല് സമുദ്രത്തിലിട്ടപ്പോൾ പൊങ്ങി നിന്നു എന്നാണ് പറയുന്നത്. ഇത് വിശ്വസിക്കാമോ എന്ന് ചോദിച്ചാൽ, ഇന്നും നിങ്ങൾ രാമേശ്വരത്തിൽ പോയാൽ വലിയ വലിയ കല്ലുകൾ, വലിയ വലിയ കല്ലുകൾ വലിയ ടാങ്കിലിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ലുകൾ, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന 10 ആ റോഡ് സൈഡിലുള്ള കടകളിലെല്ലാം അത് വിൽക്കാൻ വെച്ചിട്ടുണ്ട് അതിൻ്റെ പീസുകൾ. ത്രേതായുഗം കഴിഞ്ഞ്, ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗത്തിലെത്തിയിട്ടും അവിടെ വരുന്നവർ അതിൽ നിന്ന് പൈസ കൊടുത്തും പൈസ കൊടുക്കാതെയും വലിയ വലിയ കഷ്ണങ്ങളെല്ലാം രാമേശ്വരത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന ദക്ഷിണ ഭാരതീയരും ഉത്തര ഭാരതീയരും, തമിഴ്നാട്ടുകാരും തമിഴ്നാട്ടുകാരെ അല്ലാത്തവരും ഇഷ്ടംമാതിരി കല്ലുകൾ കൊണ്ടുപോയതിന് ശേഷം ഓർമ്മിക്കുക, രാമായണം കഴിഞ്ഞ് കാലം എത്രയായി, ഇത്രയും കാലം രാമേശ്വരത്തിലേക്ക് വരുന്നവർ എത്രത്തോളം കൊണ്ടുപോയിട്ടുണ്ടോ അത്രയും കൊണ്ടുപോയതിന് ശേഷം ഇന്നും അങ്ങനെയുള്ള കല്ലുകൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക്
നിങ്ങൾക്ക് നല്ല പരിചയമുള്ളവരാണെങ്കിൽ 5 രൂപയ്ക്കും 10 രൂപയ്ക്കും കിട്ടും, അല്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കും 50 100 200 രൂപയ്ക്ക്. പല പല ചെറിയ വീടുകളിലും വലിയ കല്ലിൻ്റെ കഷ്ണം ടാങ്കിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് വെച്ചിട്ടുണ്ട്. അതിലൂടെയാണോ അവർ പോയത്, അത് ഉപയോഗിച്ചിട്ടാണോ യഥാർത്ഥത്തിൽ സേതുബന്ധനം നടത്തിയത്, അതെല്ലാം അവിടെ ഇരിക്കട്ടെ. മാത്രമല്ല അത്യസാധാരണമായിട്ടുള്ള ഒബ്സർവേഷൻ, നാസയിലെ ഫോട്ടോ പ്രകാരം ധനുഷ്കോടിയിൽ നിന്ന് ലങ്കയിലേക്ക് അണ്ടർഗ്രൗണ്ടായിട്ട് ആർട്ടിഫിഷ്യലി നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലമുണ്ടായിരുന്നു എന്നും അത് രാമർ സേതു ആണ് എന്നുള്ളതും നാസ പിക്ചറിലൂടെ നിരന്തരം കഴിഞ്ഞ 10-15 കൊല്ലമായിട്ട് നമുക്ക് ഭംഗിയായിട്ട് കാണാൻ സാധിക്കുന്ന ഒന്നുമാണ്. അപ്പോൾ തെളിവുകൾ ധാരാളമുണ്ട്. വിശ്വസിക്കണമോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മൾ വിശ്വസിച്ചാലും നമ്മൾ വിശ്വസിച്ചില്ലെങ്കിലും ഒരു വസ്തുത ഉറപ്പാണ്. രാമായണത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന വിധത്തിൽ നാസായുടെ ചിത്രമുണ്ട്. അതിനേക്കാൾ ഭംഗിയായിട്ട് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന വിധത്തിൽ ലോകത്തിൽ ഒരിടത്തും ഇല്ലാത്ത വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ലുകൾ, അവിടെ വലിയ കല്ലിൻ്റെ കഷ്ണങ്ങൾ അവിടെ ഉണ്ടായി, അവിടെ ഇപ്പോഴും കാണാം. അതിലെല്ലാത്തിലും ആത്മീയതയുണ്ടോ, രാമനുണ്ടോ, സീതയുണ്ടോ, ലക്ഷ്മണനുണ്ടോ, അതൊക്കെ വിശ്വസിക്കാമോ അവിശ്വസിക്കാമോ, അതെല്ലാം അവിടെ ഇരിക്കട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ഞാനും നിങ്ങളും എന്ത് പഠിക്കാനായിട്ട്, ഉൾക്കൊള്ളാനായിട്ട്, അഭിമാനിക്കാനായിട്ട് എന്തെല്ലാം എടുത്തു, അത് മാത്രമാണ് രാമായണ സന്ദേശം. നമുക്ക് ബാക്കിയുള്ളതൊന്നുമില്ല. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ആ രാമൻ എന്ന പേര് തനിക്കിട്ടതും അയോധ്യ എന്നുള്ള കാര്യവും രാമനും രാമക്ഷേത്രവും ഇതിനെക്കുറിച്ച് എല്ലാത്തിനെയും കുറിച്ച് ശ്രീരാമനെക്കുറിച്ച് നടത്തിയ കോൺക്ലേവ് അത് യോഗി ആദിത്യനാഥ് നടത്തിയതാണ്, അത് രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാമനെക്കുറിച്ച് പറയേണ്ട, ലോക ജനത അത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഈ രാമായണ സന്ദേശം ത്രേതായുഗത്തോടുകൂടി അവസാനിച്ചില്ല. രാമായണത്തെ നിരാകരിക്കുന്നവർ ലോകത്തിൽ ആരുമില്ല. പഠിക്കാത്തവരുണ്ടാവും, പഠിക്കാത്തവർ ധാരാളം പേരുണ്ടാവും. കാരണം ഹിന്ദുക്കളല്ലാത്തവർ രാമായണം പഠിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഹിന്ദുക്കളും എല്ലാവരും പഠിക്കണം നിർബന്ധമില്ല. രാമായണം പഠിക്കാത്തവരുണ്ടാവും, പക്ഷേ രാമായണം നിരസിച്ചവർ, അത് നിരാകരിച്ചവർ, അത് യൂസ്ലെസ് ആണെന്ന് പറഞ്ഞവരില്ല. പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും പല പുരോഗമനവാദികളും അവരുടെ നിലപാട് മാറ്റിയിട്ട് ഇതെല്ലാം പഠിക്കാത്തതാണ് നമ്മളുടെ നാടിന് സംഭവിച്ച അപജയം എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ഈ നാടിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ പൈതൃകവുമാണ്. ഈ ലോകത്തിൻ്റെ പൈതൃകം പഠിക്കാനും ഉൾക്കൊള്ളാനും അതിൽ നിന്ന് വേണ്ടത് എടുക്കാനും സാധിക്കാത്തതാണ് ഈ നാടിന് പറ്റിയ അപജയം എന്ന് ഇന്ന് പറയാൻ തുടങ്ങിയെങ്കിൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം ശരിക്ക് അവിടെ സംഭവിച്ചത് എന്ത് എന്നുള്ളതും അതിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കണം എന്നുള്ളതും രണ്ട് കാര്യം. വാട്ട് ഹാപ്പൻഡ്, വാട്ട് യു ഹാവ് ലേൺഡ് ഫ്രം ദാറ്റ് ഫോർ യൂസിങ് ടുഡേ, ഇന്നത്തെ ഉപയോഗത്തിന് നമ്മൾ എന്തെടുത്തു, അതാണ് രാമായണ സന്ദേശം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. മന്ത്രമക്ഷരം നാസ്തി, നാസ്തി മൂലം അനൗഷധം, അയോഗ്യ പുരുഷവും നാസ്തി യോജക തത്ര ദുർലഭ. എല്ലാവരെയും സംഘടിപ്പിച്ചിട്ടാണ് അവിടെ കൂടിയ രാമനെ സഹായിക്കാൻ കൂടിയ കിഷ്കിന്ധയിലെ ജനങ്ങൾ, ഞാൻ ജനങ്ങൾ എന്ന വാക്കാണ് ഇനി ഉപയോഗിക്കാൻ പോകുന്നത്, കിഷ്കിന്ധയിലെ ബുദ്ധിമാന്മാരായ ജനങ്ങൾ, വൈദ്യന്മാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, നല്ല കപ്പാസിറ്റിയുള്ള കോർഡിനേറ്റേഴ്സുണ്ട്, മോട്ടിവേറ്റേഴ്സുണ്ട്, എൻകറേജിങ് ചെയ്യാനുള്ള ആൾക്കാരുണ്ട്, നല്ല രീതിയിൽ വർക്ക് കോർഡിനേറ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള മാനേജർമാർ, ഡയറക്ടർമാർ എല്ലാവരും ഉണ്ട്. ശ്രീരാമൻ വെറും സാക്ഷി ഭാവത്തിലേതൊക്കെ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. ശ്രീരാമനെ കൂടെ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, ശ്രീരാമനും ലക്ഷ്മണനും മാത്രം. ആ രണ്ടു പേർക്ക് ലങ്കയിലേക്ക് കടക്കാൻ, സേതുബന്ധനം നടത്താൻ, അവിടെയുള്ള ജനങ്ങളെ ഉപയോഗിക്കാൻ സാധിച്ചു എങ്കിൽ അത് രാമൻ്റെയും ലക്ഷ്മണൻ്റെയും മഹത്വമാണ്. തികച്ചും അപരിചിതമായ ഒരു സ്ഥലത്ത്, ഒരു തരത്തിൽ പറഞ്ഞാൽ തികച്ചും വ്യക്തിപരമായ കാര്യമാണ് ഭാര്യയെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളത്. സീതയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് രാമൻ്റെ മാത്രം ലക്ഷ്യവും മാർഗവുമാണ്. അത് രാമൻ്റെ സ്വാർത്ഥതയാണ് എന്ന് വേണമെങ്കിൽ പറയാം. രാമൻ്റെ ഭാര്യയുടെ കാര്യമാണ്. പക്ഷെ ഒരു സമൂഹത്തെ മുഴുവനും ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു ലക്ഷ്മണനും രാമനും. രാമൻ്റെ മഹത്വവും ലക്ഷ്മണൻ്റെ കോർഡിനേഷൻ കപ്പാസിറ്റിയും ഹനുമാന്റെയും സുഗ്രീവന്റെയും ജാംബവാനെ പോലെയുള്ളവരുടെയും എല്ലാം എൻകറേജ്മെൻറ്റും
ഇതാണ് എനിക്ക് നിങ്ങൾക്കും ഇന്നത്തെ കാലഘട്ടത്തിലെ രാമായണത്തിൽ നിന്ന് പഠിക്കാനുള്ളത്. സാധിക്കട്ടെ. ഇനിയും നമുക്ക് രാമായണത്തിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ വിവരിച്ചു കൊണ്ട് പോകാം. പ്രണാമം. നമസ്കാരം.